ഹായ് ഫ്രണ്ട്സ്, ഇനി ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമുക്ക് ഒരുപാട് സമയമൊന്നും അടുക്കളയിൽ ചിലവഴിക്കാതെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു ഇഫ്താർ സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് നോക്കിയാലോ. ആദ്യം തന്നെ നമുക്ക് ഈ ഒരു സ്നാക്ക് റെഡിയാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ബ്രെഡ് സ്ലൈസസ് ആണ് വേണ്ടത്. അതിൻ്റെ ഈ ഒരു സൈഡ് ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ഒരു കത്രിക വെച്ചോ ഒന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. ഒരുപാട് ഭാഗമൊന്നും മുറിച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ചെറുതായിട്ട് ആ ബ്രൗൺ കളർ ഒന്ന് പോയി കിട്ടിയാൽ മാത്രം മതി. ഇനി ആ ഒരു കട്ട് ചെയ്ത് മാറ്റിയിട്ടുള്ള ആ ഒരു ഭാഗം നിങ്ങൾ വേസ്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അത് നമ്മൾ മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ടൊന്ന് പൊടിച്ചിട്ട് ഇതിലേക്കുള്ള ബ്രെഡ് ക്രംസ് ആയിട്ട് നമുക്കിത് യൂസ് ചെയ്യാം. അപ്പോൾ നമ്മൾ ബ്രെഡ് ക്രംസ് പുറത്തുനിന്ന് വാങ്ങിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമുക്കിതുപോലെ ചെയ്താൽ മതി. അപ്പോൾ ബാക്കിയുള്ള ഭാഗം നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇതുപോലെ പൊടിച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ അത്. ഇനി നമുക്ക് ഇതൊരു സൈഡിലേക്കൊന്ന് മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ ഓരോ ബ്രെഡ് സ്ലൈസസ് എടുത്തിട്ട് അതിൽ കുറച്ച് ഗാർലിക് സോസാണ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ഗാർലിക് സോസിൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ട്. നമ്മളിത് പാലിൽ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. മുട്ടയൊന്നും ചേർക്കാണ്ട് തന്നെ ചെയ്തിട്ടുള്ളതാണ്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് മയോണൈസ് ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഗാർലിക് സോസാണ് സ്പ്രെഡ് ചെയ്യുന്നത്. ഇതാകുമ്പോൾ കുറച്ചും കൂടെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു നഗറ്റ്സിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റാണ് നമുക്ക് കിട്ടുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. വേറെ സ്പൈസസ് ഒന്നും നമ്മളിതിൻ്റെ ഉള്ളിൽ സ്പ്രെഡ് ചെയ്യുന്നില്ല. ഈ ഒരു ഗാർലിക് സോസ് മാത്രമാണ്. ഇനി സ്പൈസി ആയിട്ടുള്ള ഗാർലിക് സോസ് ആണെങ്കിലും നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ അതൊക്കെ നിങ്ങൾ വീട്ടിൽ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഗാർലിക് സോസ് ഉണ്ടാക്കുന്ന സമയത്ത് ചില്ലിയും കൂടെ ചേർത്തിട്ട് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല എരിവൊക്കെ വേണ്ടവരാണെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാ സ്ലൈസും നമുക്ക് ഇതുപോലെ തന്നെ ഗാർലിക് സോസ് നല്ല പോലെ ഒന്ന് തേച്ചതിന് ശേഷം ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം. എല്ലാം ഇതുപോലെ ചെയ്തതിന് ശേഷം നമ്മൾ ഇത് മുട്ടയിൽ മുക്കിയിട്ട് ബ്രെഡ് ക്രംസിൽ റോൾ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു കോഴിമുട്ട പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുന്നുണ്ട്. ഇനി കുറച്ച് ഗരം മസാല പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. പ്രത്യേകിച്ച് അങ്ങനെ അളന്നിട്ടൊന്നുമില്ല കേട്ടോ. ഒരു 1/2 ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള കുറച്ച് മുളക് പൊടിയും കൂടെ ചേർക്കുക. നല്ല എരിവൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നന്നായിട്ട് മുളകൊക്കെ ചേർക്കാം കേട്ടോ. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. മുളക് പൊടി ഇതുപോലെ ഇങ്ങനെ കട്ടയായിട്ട് വേണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളത്തിലൊന്ന് കലക്കിയിട്ട് മുളക് പൊടി ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇളക്കിയെടുക്കാം. നല്ല ഈസി ആയിരിക്കും. ഇനി കുറച്ച് പാലും കൂടെ ഒഴിച്ചിട്ടൊന്ന് ലൂസാക്കി എടുക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ ഒരു 2 കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് അങ്ങനെ ചെയ്യാം കേട്ടോ. ഞാനിവിടെ ഒരു മുട്ട എടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ കുറച്ച് പാലും കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ബ്രെഡിൻ്റെ ആ ഒരു പീസാള് മുട്ടയിലൊന്ന് മുക്കിയെടുത്തിട്ട് ബ്രെഡ് ക്രംസിൽ നന്നായിട്ടൊന്ന് പൊതിഞ്ഞെടുക്കുക. എല്ലാ ഭാഗവും ആവുന്ന രീതിയിലൊന്ന് റോൾ ചെയ്തെടുക്കുക കേട്ടോ. ഇതുപോലെ എല്ലാ ബ്രെഡും നമുക്ക് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. വളരെ ഈസിയാണ്, എന്നാൽ കഴിക്കാനോ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഉള്ളിൽ ഈ ഒരു ഗാർലിക് സോസൊക്കെ ഉള്ള കാരണം തന്നെ ഫ്രൈ ആയി വരുന്ന സമയത്ത് നല്ലൊരു നഗറ്റ്സിൻ്റെ ഒരു സ്മെല്ലും അതുപോലെ തന്നെ ടേസ്റ്റൊക്കെയാണ്. അപ്പോൾ വളരെ കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഗാർലിക് സോസൊക്കെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വളരെ എളുപ്പമാണ് കേട്ടോ. നമ്മുടെ നോമ്പ് തുറക്കുന്നതൊക്കെ കുറച്ച് മുമ്പായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. എന്നാൽ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ നമുക്ക് ഈ ഒരു സ്നാക്ക് കഴിക്കാനും പറ്റും. അപ്പോൾ എല്ലാം ഇതുപോലെ തന്നെ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല ചൂടായിട്ടുള്ള ഓയിൽ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ നല്ലോണം ചൂടാവണം കേട്ടോ. എന്നിട്ട് വേണം നമ്മളിത് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാനായിട്ട്. അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് തിരിച്ചിട്ടിട്ടത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കുകയും ചെയ്യാം. ഉൾഭാഗം ഒന്നും വേവേണ്ട ആവശ്യം അങ്ങനത്തെ ഒന്നും വരുന്നില്ല കേട്ടോ. അപ്പോൾ നല്ല ചൂടുള്ള ഓയിൽ തന്നെ ഇട്ടിട്ട് തിരിച്ചും മറിച്ചിട്ടിട്ട് വേഗം നമുക്ക് ഫ്രൈ ആക്കി എടുക്കാൻ പറ്റും. ഉൾഭാഗം വേവാൻ കുറേ സമയം വെക്കുകയോ ഒന്നും ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ വളരെ ഈസിയാണ്. കുറഞ്ഞ ടൈം മാത്രം മതി നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ ഒരു ഭാഗം ഒന്ന് ആയി വരുന്ന സമയത്ത് നമുക്കിതെല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് 2 ഭാഗവും നല്ലപോലെ ഫ്രൈ ആകുമ്പോൾ ഓയിലിന് കോരി മാറ്റാം. എണ്ണയൊന്നും കുടിക്കൂല കേട്ടോ. സാധാരണ ബ്രെഡ് നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ എണ്ണ കുടിക്കും. ഇതിൻ്റെ മുകളിൽ നമ്മൾ ആ ഒരു കോട്ടിങ് ഉള്ളത് കാരണം തന്നെ എണ്ണയൊന്നും കുടിക്കാണ്ട് തന്നെ നല്ല ഡ്രൈ ആയിട്ട് തന്നെ നമുക്ക് ഈ ഒരു സ്നാക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാം ഞാനിതുപോലെ എണ്ണയിൽ നിന്നൊന്ന് കോരി മാറ്റുന്നുണ്ട്. അപ്പോൾ കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് വഴറ്റുകയോ കുഴക്കുകയോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. അത് വളരെ ഈസിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാം നമ്മളിതുപോലെ എണ്ണയിൽ നിന്നൊന്ന് കോരി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവ് ചെയ്യാം. അപ്പോൾ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു ഇഫ്താർ സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. ഇതിന് നമുക്ക് മാവ് വേണ്ട, അതുപോലെ തന്നെ ഇറച്ചി, മീൻ, മുട്ട ഒന്നും ഇല്ലാണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതെങ്ങനെയാണ് നോക്കിയാലോ. ആദ്യം തന്നെ നമുക്കിതിലേക്കുള്ള മസാല ഉണ്ടാക്കാൻ വേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് സവാള അരിഞ്ഞതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഈ സവാള ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഒരുപാട് ബ്രൗൺ കളർ ആവേണ്ട ആവശ്യമൊന്നുമില്ല.
അപ്പോൾ കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ. അത് കാരണം തന്നെ വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു മസാലയാണ്. പുള്ളി ഒന്ന് വഴന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഉള്ളിയുടെയും തക്കാളിയുടെ അളവൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ വീട്ടിൽ ചെയ്യുന്ന സമയത്ത് ഏത് അളവിലും നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഈ തക്കാളി നന്നായിട്ടൊന്ന് വഴന്ന് വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുള്ള ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് പച്ചമുളക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അരിഞ്ഞിട്ട് ചേർക്കാം കേട്ടോ. ഞാൻ പച്ചമുളക് ചേർക്കണില്ല. അപ്പോൾ നല്ല എരിവൊക്കെ വേണ്ടവരാണെന്നുണ്ടെങ്കിൽ പച്ചമുളകൊക്കെ നിങ്ങൾക്ക് നന്നായിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട്. ഉള്ളിയിൽ നമ്മൾ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു, നോക്കിയിട്ട് ചേർത്താൽ മതി. ക്യാപ്സിക്കം കൂടെ ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി അതുപോലെ തന്നെ കുറച്ച് ഗരം മസാലയും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഗരം മസാലയൊക്കെ ഓരോരുത്തരുടെ ഫ്ലേവറിനനുസരിച്ചിട്ട് ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ മസാല ചേർത്തിട്ട് ചെറിയ തീയിലൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടെ ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് തീ ഓഫ് ചെയ്യാം. അപ്പോൾ നന്നായിട്ട് എരിവ് വേണ്ടവരാണെന്നുണ്ടെങ്കിൽ മുളക് പൊടിയും പച്ചമുളകിൻ്റെ അളവും നന്നായിട്ട് കൂട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു സൈഡിലേക്ക് ചൂടാറാനായിട്ടൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് വേണ്ടത് സമോസയുടെ ഷീറ്റാണ്. ഇത് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്നതാണെങ്കിലും കുഴപ്പമില്ല, വീട്ടിലുണ്ടാക്കുന്നതാണെങ്കിലും ഏതായാലും നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ വീട്ടിലുണ്ടാക്കുന്നത് ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. അപ്പോൾ 2 ഷീറ്റ് എടുത്തിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് വെച്ചതിന് ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മസാല ഇതിൻ്റെ ഈ ഒരു ഭാഗത്ത് വെച്ച് കൊടുക്കുക. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇതൊന്ന് മടക്കിയിട്ട് നമ്മളൊരു ബോക്സ് ആക്കിയിട്ടൊന്ന് മടക്കിയെടുക്കുകയാണ്. അപ്പോൾ അത് മസാല പുറത്ത് പോകാത്ത രീതിയിൽ വേണം നമ്മളിത് മടക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ബാലൻസ് വരുന്ന ഭാഗം അതിൻ്റെ ഉള്ളിലേക്ക് തന്നെ നമുക്ക് മടക്കി വെച്ച് കൊടുക്കാം. ഇനി നമ്മൾ കുറച്ച് മൈദയും വെള്ളം കൂടെ ഒന്ന് കലക്കിയതാണ്. നമ്മൾ സാധാരണ ഇങ്ങനെ മൈദയുടെ ഒരു പശ ഉണ്ടാക്കാറില്ലേ, കുറച്ച് വെള്ളത്തിലൊന്ന് മൈദ കലക്കിയെടുത്തിട്ട് നമുക്കിതൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഓപ്പണായി കിടക്കുന്ന എല്ലാ ഭാഗത്തും ആ ഒരു മൈദയുടെ പശ തേച്ചിട്ട് ഒട്ടിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതുപോലെ 2 എണ്ണം ഇതുപോലെ ക്രോസ് ആയിട്ട് വെച്ചതിന് ശേഷം നമ്മൾ മസാല വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇതൊന്ന് ഫോൾഡ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ മസാല പുറത്ത് പോകാത്ത രീതിയിലൊന്ന് നല്ല പോലെ തന്നെ ടൈറ്റായിട്ട് തന്നെ ഒന്ന് മടക്കിയെടുത്താൽ മതി. അപ്പോൾ ബാലൻസ് വരുന്ന ഭാഗങ്ങളും അതുപോലെ തന്നെ ഹോള് ഇട്ട് കിടക്കുന്ന ആ ഭാഗത്തൊക്കെ നിങ്ങൾ ഈ മൈദയുടെ ഒരു പശ നന്നായിട്ടൊന്ന് തേച്ചിട്ടൊന്ന് ഒട്ടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ എണ്ണയൊന്നും കയറാണ്ട് തന്നെ നല്ല പോലെ തന്നെ നിങ്ങൾക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്കാണ് കേട്ടോ. കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇനി നിങ്ങൾക്ക് ഈ ഒരു മസാല ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ചിക്കൻ്റെയോ ബീഫിൻ്റെയോ വേറെ എന്തെങ്കിലും വെജിറ്റബിൾസൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. വീട്ടിൽ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാം ഇതുപോലെ തന്നെ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടായ ഓയിലിലോ വെളിച്ചെണ്ണയിലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഓയിലൊന്ന് നല്ല പോലെ ചൂടായതിന് ശേഷം നമ്മൾ തീയൊന്ന് കുറച്ച് വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. നന്നായിട്ട് തന്നെ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടും. അപ്പോൾ എപ്പോഴും തീ കൂട്ടി വെച്ചിട്ട് നമ്മളിതുപോലെ ഫ്രൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മുകൾ ഭാഗം നന്നായിട്ട് അങ്ങോട്ട് ഫ്രൈ ആവും, ഉൾഭാഗത്തൊന്നും നന്നായിട്ടാവില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ചെറിയ തീയിലിട്ടിട്ട് ചെയ്താൽ മതി. ചെറിയ തീയെന്ന് ഉദ്ദേശിച്ച മീഡിയം ഫ്ലെയിമാണ് കേട്ടോ. പിന്നെ നിങ്ങൾ എണ്ണയിൽ നിന്ന് കോരുന്ന സമയത്ത് തീയൊന്ന് കൂട്ടിയിട്ട് എടുക്കുക. എണ്ണയൊന്നും കുടിക്കാതെ തന്നെ നല്ല പോലെ തന്നെ കിട്ടും. തിരിച്ചും മറിച്ചിട്ടിട്ട് ഇതുപോലെ നല്ല പോലെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വെറൈറ്റി ആയിട്ടുള്ള ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഈ റെസിപ്പി എങ്ങനെ ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു 2 ഉരുളക്കിഴങ്ങൊന്ന് ഉപ്പിട്ടിട്ടൊന്ന് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് അളവിലും ചെയ്യാട്ടോ. ഞാനിവിടെ ഒരു 2 ഉരുളക്കിഴങ്ങ് വെച്ചിട്ടാണ് ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ഉരുളക്കിഴങ്ങ് എടുത്താൽ മതി. അപ്പോൾ നമ്മൾ വേവിച്ചെടുക്കുന്ന സമയത്ത് തന്നെ ഉപ്പ് ചേർത്തിട്ടാണ് വേവിച്ചെടുത്തിട്ടുള്ളത്. ഇനി ഉപ്പ് ചേർത്തിട്ടില്ലെങ്കിൽ ഈ ഉടച്ചെടുക്കുന്ന സമയത്ത് ഉപ്പ് ചേർത്തിട്ട് ഉടച്ചെടുത്താൽ മതി. ഇതിലേക്ക് നിങ്ങൾക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർക്കുക കേട്ടോ. അതുപോലെ ഒരു 1/2 ടീസ്പൂൺ ഗരം മസാല ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് ചെറിയ ജീരകമാണ്. ചെറിയ ജീരകം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർക്കാം. ഇത് നമുക്ക് ആ സ്നാക്കിൻ്റെ കൂടെ അങ്ങനെ കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് സവാള, പച്ചമുളക്, ഇഞ്ചി അങ്ങനത്തെ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ.
നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മളൊരു 2 വെളുത്തുള്ളി അല്ലി ഒന്ന് ചതച്ചിട്ട് അതും കൂടെ ചേർക്കുന്നുണ്ട്. വെളുത്തുള്ളി കൂടി പോവരുത്, കൂടിയിട്ടുണ്ടെങ്കിൽ ആ ഒരു ടേസ്റ്റ് മാത്രമായിട്ട് നിൽക്കും. അതുകൊണ്ട് തന്നെ 2 ചെറിയ വെളുത്തുള്ളീൻ്റെ അല്ലി ചതച്ചിട്ട് ചേർത്താൽ മതി. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്കൊരു 3 ടേബിൾ സ്പൂൺ ക്രീം ചീസാണ് ചേർക്കുന്നത്. ഏത് ചീസ് വേണമെങ്കിലും നിങ്ങൾക്ക് ചേർക്കാം കേട്ടോ. ഞാനിവിടെ ക്രീം ചീസാണ് ചേർത്തിട്ടുള്ളത്. ചീസും കൂടെ ചേർക്കുമ്പോഴാണ് ഈ ഒരു സ്നാക്കിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ചീസ് വീട്ടിലില്ലാത്തവരാണെങ്കിൽ ചീസ് ഇല്ലാണ്ട് നിങ്ങൾക്ക് ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എന്നാലും കറക്റ്റ് ടേസ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ ചീസ് ചേർത്തിട്ട് തന്നെ ഉണ്ടാക്കുക. ഇതിലേക്ക് നമുക്ക് കോൺഫ്ലോർ ആണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിവിടെ ഒരു 3/4 കപ്പ് കോൺഫ്ലോർ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നിങ്ങൾ മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത് 3/4 കപ്പ് നിങ്ങൾക്ക് കുറവായിട്ട് തോന്നുന്നുണ്ട് എന്നുണ്ടെങ്കിൽ മിക്സ് ചെയ്യുമ്പോൾ കൈകൊണ്ട് ഇങ്ങനെ കുഴച്ചെടുക്കാൻ പറ്റണില്ല എന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിന് പകരം നിങ്ങൾ മൈദ ചേർക്കരുത്. മൈദ ചേർത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ സ്നാക്കിനെ ക്രിസ്പി ആയിട്ട് നിങ്ങൾക്ക് കിട്ടൂല. കോൺഫ്ലോർ ആകുമ്പോൾ മാത്രമേ ഇങ്ങനെ ക്രിസ്പി ആയിട്ട് നമുക്ക് കിട്ടുള്ളൂ. ഇതുപോലെ നല്ല പോലെ ഒന്ന് കുഴച്ചിട്ട് എടുക്കുക. ഇനി നമുക്കിതൊരു ചപ്പാത്തി പലകയിൽ കുറച്ച് പൊടി ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് പരത്തിയെടുക്കുക. അപ്പോൾ മൈദ ഇട്ടിട്ടാണ് ഞാൻ പരത്തിയെടുക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കോൺഫ്ലോർ തന്നെ ഇട്ടിട്ട് പരത്തിയെടുക്കുക. അപ്പോൾ കോൺഫ്ലോറിനൊന്നും അധികം വിലയില്ലാത്ത പൊടിയാണ്, നമുക്ക് എല്ലായിടത്തും വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. അപ്പോൾ ആർക്കും കിട്ടാനൊന്നും ബുദ്ധിമുട്ടുണ്ടാവില്ല എന്ന് വിചാരിക്കുകയാണ്. എന്നിട്ട് നല്ലപോലെ ഒന്ന് പരത്തിയെടുക്കുക. ഒരുപാട് കനം കുറച്ചിട്ട് പരത്തണ്ട കേട്ടോ, കുറച്ച് കനത്തോടു കൂടി പരത്തിയെടുത്താൽ മതി. അപ്പോൾ ഈ ഒരു കട്ടിയിലാണ് ഞാൻ പരത്തിയെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് ഏത് ഷേപ്പിൽ വേണമെങ്കിലും നിങ്ങൾക്ക് മുറിച്ചെടുക്കാം. ഞാനിവിടെ കുറച്ച് നീളത്തിലുള്ള കഷ്ണങ്ങളാക്കിയിട്ടാണ് മുറിച്ചെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ റൗണ്ടായിട്ട് ഒരു അടപ്പ് എന്തെങ്കിലും വെച്ചിട്ട് അങ്ങനെ വേണമെങ്കിൽ കട്ട് ചെയ്യാം. അല്ലെങ്കിൽ ഏത് ഷേപ്പിൽ വേണമെങ്കിലും മുറിച്ചെടുക്കാം കേട്ടോ. ഷേപ്പിലൊന്നും വലിയ കാര്യമില്ല, ടേസ്റ്റ് എല്ലാം സെയിം തന്നെ ആയിരിക്കും. അപ്പോൾ ഇതിൻ്റെ എല്ലാ ഒരു സൈഡും ഞാനൊന്ന് മുറിച്ച് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ നീളത്തിലുള്ള കഷ്ണങ്ങളാക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ബാക്കിയുള്ള കഷ്ണങ്ങൾ വീണ്ടും നമ്മൾ പരത്തിയിട്ട് മുറിച്ചെടുക്കണം കേട്ടോ. ബാക്കിയുള്ള പീസൊന്നും നിങ്ങൾ കളയരുത്. നമ്മൾ ആ ഒരു സൈഡൊക്കെ കട്ട് ചെയ്ത് മാറ്റിയത്. ഇനി പ്രത്യേകിച്ചൊന്നുമില്ല. ഇതുപോലെ മുറിച്ചതിന് ശേഷം നമ്മളിത് ഓയിലിൽ ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നന്നായിട്ട് പൊടിയിട്ടിട്ട് പരത്തിയെടുക്കുക കേട്ടോ, ഇല്ലയെന്നുണ്ടെങ്കിൽ ഒട്ടിപ്പിടിക്കും. ഇനി ചൂടായിട്ടുള്ള ഓയിലിട്ടിട്ട് നമുക്കിത് ഫ്രൈ ആക്കിയെടുക്കാം. നല്ല പോലെ ഓയിൽ ചൂടാക്കിയിട്ട് നമ്മൾ തീയൊന്ന് കുറച്ച് വെച്ചിട്ട് തിരിച്ചും മറിച്ചിട്ടിട്ട് നല്ല പോലെ ഒന്ന് മൊരിയിച്ചെടുത്താൽ മതി. അപ്പോൾ ഇത് ഫ്രൈ ചെയ്യുന്ന സമയത്ത് തന്നെ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. ഇപ്പോൾ കോൺഫ്ലോർ ആയത് കാരണം തന്നെ നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ലൊരു സ്നാക്കാണ്. അപ്പോൾ ഉരുളക്കിഴങ്ങൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നിങ്ങൾ, അതുപോലെ ചീസൊക്കെ ഉള്ള സമയത്ത് നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. ഇത് ചീസ് ഇല്ലാണ്ട് ഉണ്ടാക്കാൻ പറ്റും, പക്ഷേ ചീസ് ചേർത്തിട്ട് ഉണ്ടാക്കുമ്പോൾ കുറച്ചും കൂടെ നല്ല ടേസ്റ്റാണ്. ഇനി ഇതിൽ നമ്മൾ ആ ഒരു സമയത്ത് ഉരുളക്കിഴങ്ങിൽ ഉപ്പുണ്ടായിരുന്നു, ക്രീം ചീസിൽ ഉപ്പുള്ളത് കാരണം എക്സ്ട്രാ ഉപ്പ് ചേർക്കാത്ത കേട്ടോ. ഞാൻ ആ ഒരു സമയത്ത് പറയാൻ വിട്ടുപോയതാണ്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി. അപ്പോൾ എല്ലാം നമുക്ക് ഇതുപോലെ തന്നെ ഫ്രൈ ആക്കി എടുക്കുക. 2 ഭാഗവും നല്ലപോലെ മൊരിയിച്ചിട്ടെടുക്കുക. ഇനി നമുക്ക് ചൂടോട് കൂടി തന്നെ ഇത് സെർവ് ചെയ്യുക. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക. കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണ് കേട്ടോ. അതുപോലെ ഉണ്ടാക്കാനും നല്ല എളുപ്പമാണ്. ഒരുപാട് സമയമൊന്നും നമുക്ക് അടുക്കളയിൽ നിന്ന് തിരിയേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതെങ്ങനെ ചെയ്യുന്നത് നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു ബൗളിലേക്ക് ഞാനൊരു 1/2 കപ്പ് കടലപ്പരിപ്പ് നന്നായിട്ട് വെള്ളത്തിലൊന്ന് കുതിർത്തിയെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ നല്ല പോലെ കുതിർത്തിയെടുക്കണം കേട്ടോ. കുതിരാണ്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് കടല വെന്ത് കിട്ടൂല. ഇനി ഇതിലേക്കൊരു 2 അല്ലി വെളുത്തുള്ളി, അതുപോലെ ഒരു പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ഒരു ചെറിയ സവാള, ഇതെല്ലാം കൂടെ മിക്സിയിലിട്ടിട്ട് ഒന്നങ്ങോട്ട് ചതച്ചെടുക്കണം. ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ നിങ്ങൾക്ക് മല്ലിയിലയും കൂടെ ചേർക്കാം കേട്ടോ. എല്ലാം കൂടെ ചതച്ചിട്ടുള്ളതാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് പേസ്റ്റ് ആക്കി എടുക്കണ്ട, ഒന്ന് ചതച്ചെടുത്താൽ മാത്രം മതി. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുക, അതുപോലെ ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, നിങ്ങളുടെ എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടിയും കൂടെ ചേർക്കുക. പച്ചമുളകും അതുപോലെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കൂട്ടി കൊടുക്കുക കേട്ടോ. ഇനി ഒരു 1/4 ടീസ്പൂൺ കായപ്പൊടിയും കൂടെ ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത് 1/2 കപ്പ് കടലപ്പരിപ്പാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. കുതിർന്നപ്പോൾ കുറച്ച് കൂടുതലായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് അളവിലും ചെയ്യാം. ഞാൻ ഈ പറഞ്ഞ അളവിന് ഇരട്ടിയായിട്ടൊക്കെ നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. ഇതിലേക്ക് ഒരു 1/4 കപ്പ് കടലപ്പൊടിയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. കടലപ്പൊടി ചേർത്തിട്ട് നമ്മളിതിലേക്ക് വെള്ളമൊന്നും ചേർക്കാൻ പാടില്ല. കൈ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് കുഴച്ച് നോക്കുക. അപ്പോൾ നമുക്ക് കൈ കൊണ്ട് ഉരുട്ടി പിടിക്കാനുള്ള ആ ഒരു പാകമാവുമല്ലോ, ആ ഒരു പാകം വരെ മാത്രമേ നമ്മൾ പൊടി ചേർക്കാൻ പാടുള്ളൂ. അതിൽ കൂടുതലായിട്ട് പൊടി ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ആ കടലയുടെ ആ ഒരു നനവ് തന്നെ നമുക്ക് ഈ ഒരു മാവ് കുഴച്ചെടുക്കാൻ പറ്റും. ഇതുപോലെ നമുക്ക് നല്ല പോലെ കുഴച്ചിട്ട് ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്ക് ഉരുട്ടിയെടുക്കാം. ഇതുപോലെ വേണമെങ്കിൽ ബോൾസ് ആക്കിയിട്ട് വേണമെങ്കിൽ ഉരുട്ടിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ ചെയ്യുന്നത് ഒരു എണ്ണമയം പുരട്ടിയിട്ടുള്ളൊരു